ഇന്ന് നമുക്ക് ഐക്കയിൽ ഷോപ്പിങ്ങിന് പോകാനായിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കബോർഡിൻ്റെ ഒരു സ്പെയർ പാർട്സ് വാങ്ങാനായിട്ടാണ് പോയത്. ഇന്നവിടെ കുറച്ച് സെയിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗ്ലാസ് നല്ല ക്യൂട്ടായിരുന്നു, ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കിച്ചൻ്റെ മോഡൽ ഞങ്ങളുടെ സെയിം മോഡൽ തന്നെയായിരുന്നു, കളർ മാത്രമേ ഉള്ളൂ വ്യത്യാസം. പക്ഷേ ഈ ഫ്രിഡ്ജിൻ്റെ സ്ഥാനത്ത് ഇവരൊരു സ്റ്റോർ കബോർഡാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഇവിടുത്തെ ന്യൂ ആയിട്ടുള്ള ഒരു കബോർഡാണ്. കണ്ടപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പുറത്തുനിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജാണെന്ന് തോന്നത്തുള്ളൂ, പക്ഷേ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ പറ്റും. സെയിം മോഡലായിട്ട് ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നമ്മുടെ സ്പെയർ പാർട്സൊക്കെ വാങ്ങാനായിട്ട് പോയി. അത് എടുത്ത് നമ്മൾ തിരിച്ചു പോയി. താങ്ക് യു ഫോർ വാച്ചിങ്.